संस्थान इन 339 पे कोविड स्थिरी मुख्यमंत्री पिणराई विजय अच्छु 117 पे विदेश 74 इतर संस्थान 133 पे സമ്പർക്ക ത്തിലൂടെയാണ് എന്ന രോഗം ബാധിച്ചിരിക്കുന്നത് ഇതിൽ 7 പേരുടെ ഉറവിടം ഇതുവരെ വ്യക്തമായിട്ടില്ല ഇന്ന് 149 പേർക്കാണ് രോഗമുക്തി ഉണ്ടായിരിക്കുന്നത് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുകയാണ് മനോജ് ഇന്നത്തേത് ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കും സമ്പർക്ക കേസുമാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു സാഹചര്യത്തെ അതീവ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് നാം ഉള്ളത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കാരണം വലിയ ഒരു ആശങ്ക നിലനിൽക്കുന്നു സമൂഹ വ്യാപനത്തിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ നാം അതിനോട് അടുത്ത് നിൽക്കുന്നു എന്നുള്ള ഒരു സൂചന കൂടി മുഖ്യമന്ത്രി നൽകുന്നു അങ്ങനെ തുടർച്ചയായ രണ്ടാം ദിവസം ഇന്നലെയും 300 ലധികമായിരുന്നു രോഗികളുടെ എണ്ണം ഇന്ന് അത് സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നു 339 പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത് ഇതിൽ ജില്ല തിരിച്ചുള്ള കണക്ക് ഇങ്ങനെയാണ് തിരുവനന്തപുരം 95 മലപ്പുറം 55 പാലക്കാട് 50 തൃശൂർ 27 ആലപ്പുഴ 22 ഇടുക്കി 20 എറണാകുളം 12 കാസർഗോഡ് 11 കൊല്ലം 10 കോഴിക്കോട് 8 കണ്ണൂർ 8 കോട്ടയം 7 പത്തനംതിട്ട 7 വയനാട് 7 ഇതിൽ ഈ കണക്കിൽ തന്നെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഈ സമ്പർക്കത്തിലൂടെയുള്ള രോഗികളുടെ എണ്ണമാണ് സംസ്ഥാനത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഒരു സമ്പർക്ക രോഗികളുടെ എണ്ണത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു 133 ഇതാണ് ഇന്നത്തെ ഈ കണക്കിൽ നിന്നും ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം വിദേശത്ത് നിന്ന് 117 പേരാണ് വന്നത് ഇതര സംസ്ഥാനത്ത് നിന്നും വന്നവർ 74 അങ്ങനെ വിവിധ സേനാംഗങ്ങളുടെ ഭാഗമായി ഉള്ള ആളുകൾക്കും ഇന്ന് രോഗം പിടിപെട്ടിട്ടുണ്ട് ഇങ്ങനെ ഉറവിടമറിയാത്ത കേസുകൾ കൂടി ഇന്ന് 7 ഇന്നു മാത്രം 7 ഉറവിടമറിയാത്ത കേസുകൾ ഉണ്ട് എന്നത് വലിയ ആശങ്ക തലസ്ഥാന നഗരം നമ്മുടെ തലസ്ഥാന നഗരത്തെ സ്ഥിതി അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് കൂടി പോകുന്നു അങ്ങനെ ആകെ ആശങ്കപ്പെടുത്തുന്ന ഒരു കണക്കാണ് ഇന്ന് മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രി ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത് നമ്മൾ ഒരു സമൂഹ വ്യാപനത്തിന്റെ വക്കിലല്ല അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ അതുകൊണ്ട് തന്നെ കർശനമായ നിയന്ത്രണങ്ങൾ വേണ്ടിവരും എന്ന ഒരു സൂചന കൂടി മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട് കൃഷ്ണേന്ദു മനോജ് അതുപോലെ കണ്ണൂർ ജില്ലയിലേക്ക് വരികയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇന്ന് 8 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് കണ്ണൂരിൽ ഇന്ന് 8 പേർക്ക് പാനൂർ 3 മുണ്ടേരി 1 ഇരിട്ടി 1 പേരാവൂർ 1 തലശ്ശേരി 1 DSC 1 എന്നിങ്ങനെയാണ് കണ്ണൂരുമായി ബന്ധപ്പെട്ട ഇന്നത്തെ രോഗികളുടെ വിശദാംശങ്ങൾ അതിൽ മുണ്ടേരി സ്വദേശിയായ പുരുഷൻ 48 വയസ്സുള്ള പുരുഷൻ അബുദാബിയിൽ നിന്നാണ് വന്നത് ഗോയറിന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ കൊച്ചി വിമാനത്താവളത്തിൽ അദ്ദേഹം കഴിഞ്ഞ മാസം 14 വിമാനം ഇറങ്ങിയത് അതായത് ഏതാണ്ട് ഒരു മാസത്തോട് അടുക്കുന്നു അദ്ദേഹം നാട്ടിൽ എത്തിയിട്ട് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തലശ്ശേരി സ്വദേശിയായ 47 വയസ്സുള്ള പുരുഷൻ കുവൈറ്റിൽ നിന്നാണ് വന്നത് KU 1725 നമ്പർ വിമാനത്തിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ 4 ഈ മാസം 4 ഇറങ്ങിയത് അടുത്തത് പാനൂർ മുനിസിപ്പാലിറ്റിയിലെ 57 വയസ്സുള്ള പുരുഷൻ ബംഗളൂരുവിൽ നിന്നും ടാക്സി വഴി 5-7 നാട്ടിലെത്തിയത് പാനൂർ സ്വദേശിയായ 44 വയസ്സുള്ള പുരുഷൻ ടാക്സിയിൽ 6-7 നാട്ടിലെത്തി ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ പുരുഷൻ 32 വയസ്സുള്ള പുരുഷൻ ഗുജറാത്തിൽ നിന്നാണ് ട്രക്കിൽ 7-7 കണ്ണൂരിലെത്തിയത് പാനൂർ മുനിസിപ്പാലിറ്റിയിലെ പുരുഷൻ 28 വയസ്സുള്ള യുവാവ് ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം 30-6 കണ്ണൂരിലെത്തിയത് പേരാവൂർ സ്വദേശിയായ 34 വയസ്സുള്ള പുരുഷൻ ബംഗളൂരുവിൽ നിന്നും ടാക്സി വഴി 3-7 കണ്ണൂരിലെത്തി ഒരു DSC ഉദ്യോഗസ്ഥന് കൂടി ഇന്ന് രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ആഗ്രയിൽ നിന്നാണ് അദ്ദേഹം വന്നത് 54 വയസ്സുള്ള പുരുഷനാണ് അദ്ദേഹം കഴിഞ്ഞ മാസം 7 മംഗള എക്സ്പ്രസിന്റെ 26-18 നമ്പർ ട്രെയിനിലാണ് കഴിഞ്ഞ മാസം 9 നാട്ടിലെത്തിയത് വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഇത്തരം ഏതാണ്ട് ഒരു മാസം മുമ്പ് നാട്ടിൽ എത്തിയവർക്ക് വരെ രോഗം പിടിപെടുന്ന ഒരു സാഹചര്യം വലിയ ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ് കൃഷ്ണേന്ദു മനോജ് സമൂഹ വ്യാപനത്തിലേക്ക് അടുക്കുന്നതായ ആശങ്കയെന്ന് മുഖ്യമന്ത്രി അല്പം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി തിരുവനന്തപുരം പൂന്തുറയിൽ സൂപ്പർ സ്പ്രെഡ് നടന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു അതുപോലെ നഗരങ്ങളിൽ ഇതുപോലെ സൂപ്പർ സ്പ്രെഡിന് ഇനിയും സാധ്യതയുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിക്കുകയുണ്ടായി കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു എന്തൊക്കെ നിയന്ത്രണങ്ങളായിരിക്കാം ഇനി ഉണ്ടാവുക
നിയന്ത്രണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ സ്വയം നിയന്ത്രണം സൃഷ്ടിക്കണം എന്ന് തന്നെയാണ്. അതായത് വലിയ തോതിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുക, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമാണ് നമുക്ക് ഇങ്ങനെ സൂപ്പർ സ്പ്രെഡ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ഏക ആയുധം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സാമൂഹിക അകലം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് രോഗബാധ ഉണ്ടായ സംഭവങ്ങൾ ഇപ്പോൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ചില പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്ക് പിന്നീട് രോഗബാധ കണ്ടെത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതായത് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകൾക്കിടയിൽ ഏതൊക്കെ തരത്തിലുള്ള ആൾ എത്തുന്നു എന്നത് നമുക്ക് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ എത്തിപ്പെടുന്ന ആളുകൾക്ക് കൂടി രോഗം എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്നത്തെ പ്രത്യേകമായ ഈ സാഹചര്യങ്ങളൊക്കെ വിവേകത്തോടുകൂടി മനസ്സിലാക്കി വേണം ആൾക്കൂട്ടങ്ങളിൽ ഇടപഴകാൻ എന്ന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. ഇത് ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങൾ ഒപ്പം തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെതിരായുള്ള ഒരു വികാരമായി അല്ലെങ്കിൽ അതിനെതിരെയുള്ള സർക്കാരിന്റെ ഒരു വാക്കായി ഇത് കാണരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓരോ ദിവസത്തെയും രോഗികളുടെ എണ്ണം ഒപ്പം തന്നെ സമ്പർക്ക കേസുകളുടെ എണ്ണമൊക്കെ ഇങ്ങനെ പെരുകി വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. വലിയ ഒരു ജാഗ്രത പാലിച്ചില്ലെങ്കിൽ എല്ലാം തകർന്ന തരിപ്പണമാകുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടാകും. ഇപ്പോൾ 339 എന്നതാണ് ഇന്നത്തെ കണക്ക്. ഈ 300 രോഗികളുടെ എണ്ണം, ഇത്രയും രോഗികളുടെ എണ്ണം സംസ്ഥാനത്ത് ഉണ്ടാകും എന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ഔദ്യോഗികമായി സർക്കാരും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പും ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ പൊതുസമൂഹം ഇത് ഇത്രയും വലിയ ഒരു നിരക്ക് ഉണ്ടാകും എന്ന് കരുതിയിരുന്നില്ല. പക്ഷെ ഇതിലും കൂടുതൽ രോഗികളുടെ എണ്ണം പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം തിരുവനന്തപുരത്തെ ഒരു അവസ്ഥ തന്നെ അതിന് ഉദാഹരണമായി മുഖ്യമന്ത്രി പറയുന്നു. ഇന്ന് തിരുവനന്തപുരത്തെ കേസുകൾ 3 കൊണ്ടാണ് 213 രോഗികൾ തിരുവനന്തപുരത്ത് ഉണ്ടായത്. ഇതിൽ 113 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം പിടിപെട്ടത്. ഇന്നിൽ 95 രോഗികളിൽ 88 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം പിടിപെട്ടത് എന്ന വളരെ ഗുരുതരമായ ഒരു സാഹചര്യം. അത് തിരുവനന്തപുരത്ത് മാത്രമായി ഒതുക്കാൻ നമുക്ക് കഴിയണം. മറ്റ് ഒരു സ്ഥലത്തും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ, കർശനമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കും. പോലീസും ആരോഗ്യവകുപ്പും ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ തന്നെ ഉണ്ടാകും. അതിന് എല്ലാവരും സഹകരിക്കണം. ഈ ആൾക്കൂട്ടം ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങൾ, ഒപ്പം തന്നെ ആൾക്കൂട്ടങ്ങളിലേക്ക് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടികൾ, അതിന് എല്ലാവരുടെയും സഹകരണം വേണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത്. കൃഷേന്ദു. സംസ്ഥാനത്ത് ഇന്ന് 339 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 117 പേർ വിദേശത്ത് നിന്ന് എത്തിയവരാണ്. 74 പേർ ഇതര സംസ്ഥാനത്തു നിന്നും വന്നവരാണ്. 133 പേർക്ക് ഇന്ന് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്ന് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. സമൂഹ വ്യാപനത്തിലേക്ക് അടുക്കുന്നതായി ആശങ്കയെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദാംശങ്ങൾ നൽകിയത് മനോജ് മൈൽ.